ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. വിശ്വാസികൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ദോശയുടെ റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. ദോശ എന്ന് പറഞ്ഞാൽ വെറും ദോശയല്ല, ചോക്ലേറ്റ് ദോശയായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാവും ഈ ഒരു ദോശ. ഫുഡൊക്കെ കഴിക്കാൻ മടിയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ ഇങ്ങനൊരു ദോശ ഉണ്ടാക്കി കൊടുത്താൽ അവരെന്തായാലും കഴിച്ചോളും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നോക്കാം ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമുക്ക് സാധാരണ ദോശ മാവ് പാനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. നല്ല നേരിയതായിട്ട് തന്നെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് നന്നായിട്ട് ഗീ ഒഴിച്ച് കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ദോശ സെറ്റാകുമ്പോഴത്തേനും നമുക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഏത് ചോക്ലേറ്റ് ആയാലും കുഴപ്പമില്ല. ഇപ്പം എൻ്റെ കയ്യിൽ ഡയറി മിൽക്കാണ് ഉള്ളത്. അപ്പോൾ ഞാനതിൽ നിന്നൊരു 3 പീസ് എടുത്തിട്ട് കട്ട് ചെയ്ത് ഇതിലേക്കൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദോശ ഇത്രയും ആവുമ്പോഴത്തേനും ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. എന്നാലാണ് മെൽറ്റാവുള്ളൂ, വേഗം ഒന്ന് മെൽറ്റായി കിട്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ദോശൻ്റെ അടിഭാഗം നന്നായിട്ട് മുരിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഇത്രയും ഭംഗിയിലായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഒന്ന് സെറ്റാകുമ്പോഴത്തേനും ദോശയുടെ മുകളിലേക്ക് നമുക്ക് ചോക്ലേറ്റ് ഇട്ട് കൊടുക്കാം. ഈ ചോക്ലേറ്റ് മെൽറ്റായതിനു ശേഷം നമുക്കൊന്ന് സ്പൂൺ കൊണ്ടിട്ട് ഒന്ന് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കുറവായിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഒരു 3 ചോക്ലേറ്റിൻ്റെ പീസും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെ. ഇനിയിപ്പോൾ കുറവ് മതി ചോക്ലേറ്റെങ്കിൽ അങ്ങനെ ആകാം. ഇപ്പോൾ ഞാനൊരു 3 പീസും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടി എല്ലാ ഭാഗത്തേക്കും ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ നമ്മുടെ ദോശ നല്ല മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ദോശയായിരിക്കും ഇത്. എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും വലിയവർക്കും എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ചോക്ലേറ്റ് എന്തായാലും ഇഷ്ടമാണല്ലോ. അപ്പോൾ പിന്നെ ചോക്ലേറ്റ് ദോശ അടിപൊളിയായിരിക്കും. അപ്പോൾ നല്ല ക്രിസ്പി ചോക്ലേറ്റ് ദോശ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും താങ്ക് യു, ബൈ.